ഗൈസ്, അപ്പോൾ ഓബോഗെ മാസ്റ്റേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും വന്നേക്കാണ് നമ്മുടെ ഫോൺ കവർ പെയിൻറ്റ് ചെയ്യുന്ന പരിപാടിയിൽ അതുമായിട്ട് വീണ്ടും വന്നേക്കാണ്. അപ്പോൾ 9ാമത്തെ ഡേ എന്നൊക്കെയാണെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് തുടരാം. നമ്മൾ തുടങ്ങും. ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഇതെടുക്കുന്നുണ്ട്, മഞ്ഞെടുക്കുക. അവർ പറഞ്ഞാൽ നമ്മളെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതാ കാണിച്ച കൊണ്ടുപോയിട്ട് തന്നെ ചെയ്യണം. എന്ത് കഷ്ടമാണ്. അപ്പോൾ ഉണ്ടോ എനിക്ക് മഞ്ഞ ഇഷ്ടപ്പെട്ടു, ചുമപ്പ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളൊരു ഷോർട്ട് വീഡിയോ ആണ്. സക്സസ്. ഇതവരൊന്നും പറഞ്ഞില്ല, നമുക്ക് ഏതടിക്കാം? നീലടിക്കാം. നീലെടുത്ത് നമുക്ക് ഇതിന് ബദറിക്കൊടുക്കാം. ബദറിക്കൊടുക്കുക. പിന്നെ അവരെ പറയണ ഒരു പൂവിൻ്റെ ഇതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇത് ഇവിടെ എടുത്ത് വെച്ചെടുക്കുക. നമുക്ക് രണ്ടാമത്തെ താക്കോല് കിട്ടിയിരിക്കുകയാണ് ഗായ്സ്. ഇഷ്ടമുള്ള കീറ്റീന് എടുക്കാത്ത അതെവിടെ വേണമെങ്കിലും വയ്ക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ പറഞ്ഞ ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.